Dear friends, welcome back. ഇന്ന് ഞാൻ വ്യത്യസ്തമായ ഒരു ടോപ്പിക്കാണ് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഹോം റെമഡിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏതാണ്ട് എല്ലാവർക്കും തന്നെ പനി, ചുമ, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ പല വിധത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട് അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ചുമ, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട്, തൊണ്ടവേദന തുടങ്ങിയ എന്ത് തന്നെ ഉണ്ടായാലും ചെറിയൊരു ടിപ്പ്. ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക. ഇഞ്ചിയിൽ ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സെൽസ് ഡാമേജ് ഒക്കെ അത് പ്രിവെൻറ്റ് ചെയ്യും. അതുപോലെ ന്യൂട്രിയൻസ്, ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സ് ഒക്കെ അടങ്ങിയിരിക്കുന്ന നമ്മുടെ ബോഡിക്കും ബ്രെയിനിനും പവർഫുൾ ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന ഒന്നാണ് ഇഞ്ചി. വെയ്റ്റ് ലോസിനും അതുപോലെ നമ്മുടെ ദഹനത്തെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ഇഞ്ചി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ടിപ്പിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് നന്നായി ചതച്ച് അതിൻ്റെ നീരെടുക്കുക. ഏതാണ്ട് 1 സ്പൂണോളം നീരെടുക്കുക. അതിലേക്ക് ഒരു നുള്ള് കുരുമുളക് പൊടിയും 1 സ്പൂൺ തേനും ചേർത്ത് കഴിക്കാം. തേനിൽ ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി വൈറൽ പ്രോപ്പർട്ടീസ് ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അമിനോ ആസിഡ്, മിനറൽസ്, വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു സൂപ്പർ ഫുഡാണ് തേൻ. അപ്പോൾ ഈ ഇഞ്ചി നീരും തേനും കുരുമുളക് പൊടിയും ചേർന്ന മിശ്രിതം നമുക്കൊരു ദിവസം ഒരു 3-4 തവണ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സ് ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. വളരെ ഫലപ്രദമായ ഒരു മിക്സാണിത്. അപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ട് ബെസ്റ്റ് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ഫോർ നൗ.